ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമേ നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് ആദ്യമേ കാശ്മീരി ചില്ലി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് കുറച്ച് ഗരം മസാല, ഇനി കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത് അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തതായി നമ്മൾ ഇടാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് ചിക്കൻ മസാലയാണ്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന ഐറ്റം ഗാർലിക്കാണ്. ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഗാർലിക്ക് അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക്ക് പേസ്റ്റ്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിന് ഞാനിവിടെ ഒരു പീസ് ലെമൺ എടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലയിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിട്ടിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിൽ എല്ലാ മസാലകളും ഒന്ന് പിടിക്കുന്ന രീതിയിൽ എല്ലാം കൂടി ഒന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം മസാലയെല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു 10-20 മിനിറ്റിലേക്ക് നമുക്ക് റെസ്റ്റിന് വെക്കാം. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിലൊന്ന് ചൂടായി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓയിലൊക്കെ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഈ ഓയിലിലേക്ക് കുറച്ച് പെരിഞ്ജീരകവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പെരിഞ്ജീരകം ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും അതിലേക്ക്. അതുപോലെ തന്നെ ടേസ്റ്റ് കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ് കറിവേപ്പില എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതേപോലെ തന്നെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഓയിലിലേക്ക് തന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളിയും കൂടി ഇട്ട് കഴിയുമ്പോൾ എൻ്റെ പൊന്ന് സാറേ പറയാൻ പറ്റില്ല, അതേപോലെ മണമാണ്. അതേപോലെ മണവും ഒരു നല്ല ടേസ്റ്റും കൂടിയാണ്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു ചട്ടി എടുക്കണം. ആ ചട്ടിയിലേക്ക് നമുക്കൊരു വാഴയില ഇങ്ങനെ വഴറ്റി അതും ആ ചട്ടിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കറിവേപ്പില തണ്ടോടുകൂടി തന്നെ 2-3 തണ്ട് ഇങ്ങനെ നമുക്ക് അതിൻ്റെ അടിയിൽ ലെയറായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ ഓയിൽ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. കുറേശ്ശെയായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കനെല്ലാം നമ്മൾ വെച്ച് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂലിയനായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ജിഞ്ചർ അത് ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കാം. അതിനുശേഷം ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന സവോള അതും നമുക്കിതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി അതും നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമുളക്, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള കോക്കനട്ട് മിൽക്ക് അതും നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ കോക്കനട്ട് മിൽക്കിൻ്റെ മുകളിലേക്ക് ഗരം മസാലയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പെപ്പർ, പൊടിച്ചു വെച്ചേക്കുന്ന പെപ്പർ അതും നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തൂവി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതും കൂടെ നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലിയിലയാണ്. ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന മല്ലിയില അതും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലാം ഒന്ന് വിതറി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ നിർവാണയുടെ ലാസ്റ്റ് സ്റ്റേജാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, കുമ്പളയൊക്കെ വന്നു തുടങ്ങി, ഗ്രേവിയൊക്കെ ഒന്ന് പറ്റി സെറ്റായി വന്നിട്ടുണ്ട്. പ്രത്യേക ഒരു മണമൊക്കെയാണ് കേട്ടോ ഇതിൽ നിന്ന് ഇങ്ങനെ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ നിർവാണ. നമ്മുടെ നിർവാണയൊന്ന് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ പൊറോട്ടയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളിയാണ്. വൗ സൂപ്പറാണ്.